ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനാതിക്രാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് 4-ാമത്തെ അധ്യായം 2-ാമത്തെ പാർട്ട്. ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. നിരാശിർ യഥചിത്താത്മാ സർവപരിഗ്രഹ ശാരീരം കുർവാപ്നോതി കിൽബിഷ. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മഫലത്തിന്റെ പാപങ്ങൾ ഏൽക്കേണ്ടി വരികയില്ല. 22-ാമത്തെ ശ്ലോകം. ലാഭം സന്തുഷ്ട ദ്വന്ദ്വാതീതോ വിമത്സര സമസിദ്ധാവസിദ്ധൗ ച നിപദ്യത്തെ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയപരാജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. കൃഷ്ണാബോധമുള്ളയാൾ തന്റെ പ്രവർത്തികളുടെ ഫലം നല്ലതായാലും ചീത്തയായാലും അത് പ്രതീക്ഷിക്കുന്നില്ല. അവന്റെ മനസ്സും ബുദ്ധിയും പൂർണ്ണമായും നിയന്ത്രിതമാണ്. ഭഗവത് അംശം എന്ന നിലയ്ക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും തന്റേതല്ലെന്നും പരമപുരുഷൻ തന്നിലൂടെ ചെയ്യുന്നതാണെന്നും അയാൾക്കറിയാം. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയെ നിലനിൽപ്പിനു വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രമേ കൃഷ്ണാബോധം ഉള്ളവനായ ഭക്തൻ പ്രവൃത്തി നിറവേറ്റുന്നുള്ളൂ.
ആത്മസാക്ഷാത്കാര ശ്രമത്തിനു വേണ്ടി സദാ മുഴുകിയിരിക്കുന്ന ഒരു കൃഷ്ണഭക്തന് എന്തെങ്കിലും ഒരു ഭൗതിക പദാർത്ഥത്തിന്റെ ഉടമയാണെന്ന് വരുത്തിക്കൂട്ടാൻ സമയം നന്നേ കുറയും. കൃഷ്ണാബോധമുള്ളയാൾ എല്ലാ കർമ്മങ്ങളുടെയും പ്രതികരണത്തിൽ നിന്ന് മുക്തനാണ്. അപ്പോൾ ആ ഭഗവാന് അനുകൂലമായിട്ട് ചെയ്യുന്ന പ്രവർത്തികൾ മാത്രമാണ് അത്തരത്തിലുള്ള പ്രവർത്തികൾ മാത്രമാണ് ഒരു കൃഷ്ണാബോധമുള്ള ഒരു വ്യക്തി ഏറ്റെടുക്കുക. അതല്ലാതെ ആസക്തിയോടും ഭൗതികതയോടു കൂടിയിട്ടും ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തി കൃഷ്ണന് അനുകൂലമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തികളൊന്നും ഒരു ഭക്തൻ ഏറ്റെടുക്കുന്നില്ല. കൃഷ്ണാബോധത്തിന്റെ തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയുമില്ല. ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏതു ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. അപ്പോൾ ആ ദ്വന്ദ്ങ്ങളിൽ നിന്നും മുക്തനാകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അത്തരത്തില് ആ ദ്വന്ദ്ങ്ങളിൽ അസ്വസ്ഥനാകാതെ ആ ഭഗവത് സേവനത്തോടു കൂടിയിട്ട് ആ ഭഗവാന് അനുകൂലമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യണം. സുഖദുഃഖങ്ങളായോ ശീതോഷ്ണങ്ങളായോ ആണ് പ്രപഞ്ചത്തിന്റെ ദ്വന്ദ്ാത്മകത അനുഭവപ്പെടുന്നത്. കൃഷ്ണാബോധവനായ ആ വ്യക്തി ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് കുലുക്കമില്ല. പൂർണ്ണമായും അതീന്ദ്രിയ ജ്ഞാനം നേടിയവരുടെ ലക്ഷണം ആണിത്. ആ കൃഷ്ണബോധവാനായിട്ടുള്ള ആ വ്യക്തി പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. എങ്ങനെയെന്നാൽ മാനത്തിനും അപമാനത്തിനും സുഖത്തിനും ദുഃഖത്തിനും അതുമാതിരി പ്രകൃതിയിൽ നിന്ന് വരുന്ന ചൂടും ദുഃഖവും പലതരത്തിലുള്ള സഹനത്തിനും സുഖങ്ങൾക്കും അത്തരത്തിലുള്ള ദ്വന്ദ്ങ്ങൾക്ക് മുഴുവനും അതീതമായിട്ടുള്ള ഒരവസ്ഥയിലാണ് വർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് കുലുക്കം ഇല്ല. പൂർണ്ണമായും അതീന്ദ്രിയ ജ്ഞാനം നേടിയവരുടെ ലക്ഷണമാണിത്. ഗതസംഗസ്യ മുക്തസ്യ സ്ഥിതചേതസ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. 24-ാമത്തെ ശ്ലോകം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവർ ബ്രഹ്മാത്മോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയം അങ്ങനെ ചെയ്ത് ജീവിക്കുമ്പോൾ നിശ്ചയമായും ആത്മീയമായിട്ടുള്ള ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള അവരുടെ ആ യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളതാണ്. പൂർണ്ണമായും കൃഷ്ണാബോധം ഉണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ആ ത്രിഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങളും നീങ്ങുന്നു. കൃഷ്ണനുമായുള്ള ബന്ധത്തിലുള്ള തന്റെ മൂലസ്വരൂപം അറിയുന്ന ഒരാൾക്ക് മുക്തനാകാം. അപ്പൊ എന്താണ് മുക്തമായിട്ടുള്ള സ്ഥിതി? മുക്തസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയുള്ളവര്? ഭഗവാന്റെ കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിന്റെ തന്റെ ആ മൂലസ്വരൂപം അറിയുന്ന ഒരാൾക്ക് മുക്തനാകാം. എങ്ങനെയാണ് മുക്തനാകുന്നത്? ആ ത്രിഗുണങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് എല്ലാം ഒഴിഞ്ഞിട്ട് ആണ് ആ മുക്തമായിട്ട് ആ ബോധം ആകുമ്പോഴാണ് നമ്മൾ മുക്തമാകുന്നത്. അതാണ് മുക്ത അവസ്ഥ എന്ന് പറയുന്നത്. കൃഷ്ണാബോധത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ പിൻവലിക്കുവാൻ സാധിക്കുകയില്ല. അപ്രകാരം അയാൾ ചെയ്യുന്നതെന്തും ആ ഭഗവാന് വേണ്ടിയിട്ട് തന്നെയാണ്. പരമ്പുരുഷനായ കൃഷ്ണനെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്നവയാണ് യജ്ഞങ്ങൾ. അതുകൊണ്ട് അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം ആ ഭഗവാന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും. യജ്ഞങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ
അയാൾക്ക് ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടേണ്ടതില്ല. ഇപ്പോൾ പറഞ്ഞു, മുമ്പുള്ള അധ്യായങ്ങളിലെല്ലാം പറഞ്ഞു, എന്താണ് എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളും യജ്ഞമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് സാധിക്കും. എങ്ങനെയാണ് പ്രവൃത്തി യജ്ഞമാക്കി മാറുന്നത്? പറയൂ, ആര് പറയും? യജ്ഞം എങ്ങനെയാണ് പ്രവൃത്തി എങ്ങനെയാണ് യജ്ഞമാക്കി മാറ്റുന്നത്? ഹരേ കൃഷ്ണ, ആര് പറയും? ഭഗവാന്റെ സ്മരണയുടെ ആ, പേരെന്താ? പറയൂ. ആ, പറയൂ. ഭഗവാന്റെ ആ സ്മരണയോട് കൂടിയിട്ടും ഭഗവാനെ കീർത്തിക്കുന്നതും കീർത്തിക്കുന്നത് നാമജപത്തിലൂടെയും അതെ അതെ, അങ്ങനെ ചെയ്തിട്ട് തന്റെ പ്രവർത്തികൾ മുഴുവനും യജ്ഞങ്ങളാക്കിയിട്ട് മാറ്റുവാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തികളുടെ ആ ഫലം എന്ന് പറയുന്നത് അതീന്ദ്രിയ ആയിരിക്കും. അല്ലാതെയുള്ള പ്രവർത്തികളുടെ ഫലം എങ്ങനെയായിരിക്കും? പറയൂ. പ്രവർത്തികൾ യജ്ഞമാക്കിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അതിന്റെ ഫലം? നിങ്ങൾ ഇങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യൂ. ഞാൻ ഇത്രയും ക്ലാസ് എടുത്തതല്ലേ, അപ്പൊ അതിന് ഉത്തരം പറയണം. ഹരേ കൃഷ്ണ. ആരും പറയാനില്ല? കാര്യങ്ങളിൽ മുക്തനാവില്ല. ആ, അപ്പൊ പിന്നെ എന്ത് സംഭവിക്കും അങ്ങനെയുള്ളവർക്ക്? കഷ്ടതകൾ, ദുരിതങ്ങൾ. ആ, ആ, ഹരേ കൃഷ്ണ. അപ്പോൾ അത് പിന്നെയും പിന്നെയും ആ ജീവാത്മാവിന് ജീവാത്മാവിന്റെ ബോധം കലുഷിതമാക്കുവാൻ വേണ്ടിയിട്ടേ ഉപകരിക്കുകയുള്ളൂ. ആ ബോധത്തിൽ ആവരണമായിട്ട് വരികയും ആ ജീവാത്മാവിനെ ആവരണമായി വന്ന് മൂടുകയും പിന്നെയും പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുവാൻ, നല്ലതോ ചീത്തയോ ആയിട്ടുള്ള ആ കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അത് ബദ്ധ കാരണമായിട്ട് തീരുന്നു. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഇച്ഛയാൽ പിന്നെയും ജന്മം ആ ജീവചക്രത്തിൽ കിടന്നിട്ട് ഉഴലുകയാണ് ചെയ്യുന്നത്. ഭൗതിക മാലിന്യത്തിൽ അകപ്പെട്ട ബദ്ധ ജീവാത്മാവ് ഭൗതികമായ ചുറ്റുപാടിൽ നിന്ന് പുറത്തു വന്നേ തീരൂ. അപ്പൊ പുറത്തു വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ പരംപുരുഷനായ ആ കൃഷ്ണനെ പ്രീണിപ്പിക്കുവാൻ യജ്ഞങ്ങൾ ചെയ്യുന്നത്. യജ്ഞം എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മളുടെ പ്രവർത്തനങ്ങൾ ഭഗവത് സ്മരണയോടും കീർത്തനത്തോടും ഭഗവത് ജപത്തോടും എല്ലാം കൂടി ഭഗവത് സ്മരണയോട് കൂടിയിട്ട് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും യജ്ഞങ്ങളാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ബദ്ധജീവാത്മാവിനെ ഈ ഭൗതിക അന്തരീക്ഷത്തിൽ നിന്നും വിട്ടുമാറാനുള്ള പ്രക്രിയയാണ് കൃഷ്ണാവബോധം. അങ്ങനെ നമ്മളുടെ അവബോധം ശുദ്ധമാക്കി വെക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അവബോധത്തിൽ എങ്ങനെയാണ് മാലിന്യം വരുന്നത്, കാലുഷ്യം വരുന്നത് എങ്ങനെയാണ്? ആ പ്രവർത്തികൾ യജ്ഞമല്ലാതെയാക്കി വയ്ക്കാതെ ഇരിക്കുമ്പോൾ, അതായത് മിഥ്യാഹങ്കാരത്തോടു കൂടി ചെയ്യുന്ന, ആസക്തിയോടുകൂടിയും ഭോഗേച്ഛയോടുകൂടിയിട്ടും ചെയ്യുന്ന ആ കർമ്മങ്ങൾ കൊണ്ട് അത് ജീവാത്മാവിന് ബന്ധന ഹേതുവായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ബന്ധനം എന്താണ്? ഈ ജീവചക്രത്തിൽ കിടന്ന് ഉഴലാനുവാൻ മാത്രമേ പറ്റുകയുള്ളൂ. അതല്ലാതെ ആ ബന്ധനം ഭേദിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളുടെ അവബോധം ശുദ്ധമാക്കി വയ്ക്കേണ്ടതാണ്. ക്ഷീരോൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്ന് മറ്റൊരു ഉൽപ്പന്നം ഔഷധമായിട്ട് തീരുന്നു. വളരെയധികം പാല് കഴിച്ചിട്ട് കുടൽ രോഗം ബാധിക്കുന്ന ഒരാൾക്ക് ആ പാലിൽ നിന്ന് തന്നെ
ആ കുടൽ രോഗം മാറ്റുവാൻ വേണ്ടിയിട്ട് ഒരു ഉൽപ്പന്നം ഔഷധമായിട്ട് വരുന്നു. അതാണ് തൈര്. അതുപോലെ തന്നെ ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരാത്മാവിന് കൃഷ്ണാവബോധം ആണ് പ്രത്യൗഷധം. അപ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടാണോ നമ്മളുടെ ആ അവബോധം കാലുഷ്യമായിട്ട് തീർന്നത്, അപ്പോൾ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. എങ്ങനെയാണ് അത്? നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കർമ്മം കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് പ്രവർത്തികൾ യജ്ഞമാക്കിയിട്ട് മാറ്റിയിട്ട് കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് പ്രവർത്തികളെല്ലാം ചെയ്തിട്ട് ആ മാലിന്യം കാലുഷ്യം ഒഴിവാക്കുകയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഭൗതിക പദാർത്ഥം എന്ന് പറയുന്നത് പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അതിനെ ആധ്യാത്മികമായിട്ടുള്ള സ്വഭാവം കിട്ടുന്നു. ഏതൊക്കെ തരത്തിലുള്ള ഭൗതിക പദാർത്ഥം ഉണ്ടെങ്കിലും അത് പരമസത്യത്തിനായി ഭഗവാന്റെ ആവശ്യത്തെ സേവയ്ക്ക് വേണ്ടിയിട്ട് അത് എടുക്കുമ്പോൾ അതിന് ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു ഭാവം വീണ്ടും കിട്ടുന്നു. കൃഷ്ണാബോധം കൊണ്ട് ഈ മറ ഉടനെ നീക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ഒരു പദാർത്ഥമാണോ നിങ്ങളുടെ മുന്നിലുള്ളത്, എന്താണ്, കുറച്ച് ഇലകളായിക്കോട്ടെ, ജലമായിക്കോട്ടെ, കുറച്ച് പുഷ്പങ്ങളായിക്കോട്ടെ, എന്തൊക്കെ തരം പദാർത്ഥങ്ങളാണ് നമ്മുടെ മുന്നിലുണ്ട് എന്നുണ്ടെങ്കിലും അത് നമുക്ക് ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ട് അങ്ങനെ വരുമ്പോൾ അതിന് ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു ഭാവം വീണ്ടും കിട്ടുന്നു. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ഒരു പദാർത്ഥങ്ങൾ ഉണ്ടെങ്കിലും അത് കൃഷ്ണന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് കഴിയുന്നു. കൃഷ്ണാബോധം കൊണ്ട് മറ കാലുഷ്യം നീങ്ങിക്കഴിഞ്ഞാല് എന്താ ഉണ്ടാവുക? പരമസത്യത്തെ ദർശിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്രകാരം കൃഷ്ണാബോധത്തിന് അർപ്പിക്കപ്പെട്ടവയും ഈ നിവേദ്യത്തിന്റെ ഭോക്താവും ഉപഭോഗ ക്രിയയും നിവേദകനും ഫലവും എല്ലാം ചേർന്നതാണ് ബ്രഹ്മം അഥവാ നിരപേക്ഷിത തത്വം. മറ നീക്കുകയാണെന്നുണ്ടെങ്കിൽ, ബോധത്തിലുള്ള കാലുഷ്യം നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന് എന്താണ് അർപ്പിക്കുന്ന നിവേദ്യത്തിന്റെ ഭോക്താവും അതിനുപയോഗിക്കുന്ന ഉപഭോഗ പ്രക്രിയയും നിവേദകനും ഫലവും എല്ലാം ചേർന്നത് ബ്രഹ്മം അഥവാ നിരപേക്ഷിത തത്വമാണെന്ന് മനസ്സിലാകും. ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്നത് പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അതിന് ആധ്യാത്മികമായിട്ടുള്ള സ്വഭാവം വീണ്ടും കിട്ടുന്നു. ആധ്യാത്മിക നിലയിൽ യജ്ഞകർത്താവും യജ്ഞദ്രവ്യവും അതിന്റെ ഭുക്തിയും യജ്ഞത്തിന്റെ യജമാനനും യജ്ഞഫലവും എല്ലാം നിരപേക്ഷ തത്വത്തിൽ പരബ്രഹ്മത്തിൽ ഏകഭാവം കൈക്കൊള്ളുന്നു. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ രീതി. അപ്പോൾ കാലുഷ്യം നീങ്ങുമ്പോൾ യജ്ഞം ചെയ്യുന്ന ആളും യജ്ഞത്തിന് ഉപയോഗിക്കുന്ന വസ്തുവും ഭോക്താവും യജ്ഞം സ്വീകരിക്കുന്ന ഭോക്താവായിട്ടുള്ള ഭഗവാനും എല്ലാം തന്നെ പരബ്രഹ്മത്തിൽ ഏകഭാവം കൈക്കൊള്ളുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ രീതി. അപ്പോൾ നമ്മളുടെ ഈ ബോധം കാലുഷ്യം നീങ്ങിയിട്ടല്ലാതെ ഈ നിരപേക്ഷ തത്വം നമ്മൾക്ക് മനസ്സിലാകുകയില്ല. അപ്പോൾ ബോധം ശരിയാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാനെ കീർത്തിച്ചും ഭഗവത് സ്മരണയോട് കൂടിയിട്ടും കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് പറയുന്നത്. ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നേപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ശ്രോത്രാനീന്ദ്രിയാണ്യന്യ സംയമഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ
ആത്മസംയമനമാകുന്ന നീൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ദേവന്മാർക്കുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന മറ്റു ചിലരുണ്ട്. കൂടാതെ ഭഗവാന്റെ അവ്യക്തഗത ഭാവത്തെ, പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുമുണ്ട്. അങ്ങനെ പല വിഭാഗങ്ങളായി പലതരത്തിലുള്ള യജ്ഞങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ പല വിധത്തിലുള്ള ദൈവയജ്ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ദൈവയജ്ഞം ചെയ്യുന്നത്? പലതരത്തിലും നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് അതാത് സമർപ്പിച്ച് അതാത് ക്ഷേത്രങ്ങളിൽ അതാത് ഭഗവാനെ വേണ്ടിയിട്ട്, അത് ഏതായാലും ശിവനായാലും ദേവി, സുബ്രഹ്മണ്യൻ, ഗണപതി ഇവർക്കെല്ലാം വേണ്ടിയിട്ട് നമ്മളുടെ അഭിലാഷത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എങ്ങനെയാണോ നമ്മൾ ഈ ആഗ്രഹങ്ങൾ, പലവിധത്തിലുള്ള ആഗ്രഹങ്ങൾ പലവർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ആഗ്രഹത്തിന്റെ നിവൃത്തിക്കായിട്ട് നമ്മള് വഴിപാട് എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള യജ്ഞങ്ങൾ നമ്മളെല്ലാവരും അനുഷ്ഠിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള യജ്ഞങ്ങൾ ദേവയജ്ഞം എന്ന് പറയുന്നു. ദേവന്മാർക്കുള്ള യജ്ഞങ്ങൾ ജനങ്ങളുടെ ഭോഗത്തിന്റെയും ആസക്തിയുടെയും അത് നിറവേറ്റുവാനുള്ള ഇച്ഛ കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുമുണ്ട്. എന്ന് പറഞ്ഞാല് നിരപേക്ഷ തത്വം, ഭഗവാന്റെ തന്നെ ആ ജ്യോതി എന്ന് പറഞ്ഞാല് നിരാകാരമായിട്ടുള്ള ഭഗവാനെ ഉപാസിക്കുന്നവരും ഉണ്ട്. അങ്ങനെ പല വിഭാഗങ്ങളായിട്ട് ആ ഭഗവാന്റെ നിരാകാരത്വം അഥവാ ആ ബ്രഹ്മ ജ്യോതി, ആ ഭഗവാന്റെ പ്രകാശം, അതിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നവരും ഉണ്ട്. അങ്ങനെ പല വിഭാഗങ്ങളിൽ പെട്ട പലതരത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി പല വേദങ്ങളിലും അത് അതിന്റെ വിധികളും യജ്ഞ രീതികളും എല്ലാം പറയുന്നുണ്ട്. ഇപ്പോൾ ദേവി സൂക്തം എന്ന് പറയുന്നത് വേദത്തിൽ തന്നെ ഉള്ളതാണ്. ദേവി സൂക്തം, പുരുഷ സൂക്തം, ഇത്തരത്തിലുള്ള സൂക്തങ്ങളെ കൊണ്ട്, ഐക്യമത്യ സൂക്തം, ഇത്തരത്തിലുള്ള സൂക്തങ്ങൾ ഇതെല്ലാം വേദാന്തർഗതമാണ്. ഇത്തരത്തിലുള്ള സൂക്തങ്ങളെ കൊണ്ട് ക്ഷേത്രത്തിൽ പലതരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. വിഷ്ണു ഭഗവാനെ പ്രീണിപ്പിക്കുന്ന ആണ് ആ പരമമായിട്ടുള്ള ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണു തന്നെയാണ്. കൃഷ്ണനാണ്. വിഷ്ണു ഭഗവാനെ പ്രീണിപ്പിക്കുന്നവനാണ് എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളും. കൃഷ്ണബോധത്തിൽ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ മഹായോഗിയെന്നോ ജ്ഞാനിവര്യനോ എന്ന് വിളിക്കാം. അപ്പോൾ എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളുടെയും ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആ കൃഷ്ണബോധത്തിൽ ഉള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ എപ്പോഴും നിരർഗളമായിട്ട് മുഴുകിയിരിക്കുന്ന ഒരാളെ മഹായോഗിയെന്നോ ജ്ഞാനിവര്യനെന്നോ വിളിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കൃഷ്ണാബോധമുള്ളവർ തങ്ങളുടെ സർവഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്കായിട്ട് സമർപ്പിക്കുന്നു. മറ്റു ചിലർ ക്ഷണികങ്ങളായിട്ടുള്ള ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഇന്ദ്രൻ, സൂര്യൻ മുതലായ ദേവന്മാരെ സ്വന്തം ഭൗതിക സമ്പത്തുക്കളാൽ യജിക്കുന്നു. നമ്മളുടെ സ്വന്തമായിട്ടുള്ള ആ സമ്പത്ത് കൊണ്ട് പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഇന്ദ്രൻ, സൂര്യൻ, വരുണൻ, ഗണപതി ഇങ്ങനെയുള്ള ദേവന്മാർക്ക് യജിക്കുകയാണ് ചെയ്യുന്നത്. അവ്യക്തഗതവാദികൾ സ്വന്തം വ്യക്തിഭാവത്തെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്ന യജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ അവ്യക്തഗതവാദികളായിട്ടുള്ള നിരാകാരവാദികള് സ്വന്തം വ്യക്തിഭാവത്തെ ബ്രഹ്മത്തിൽ ഏത് രീതിയിൽ ലയിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള യജ്ഞങ്ങളാണ് അനുഷ്ഠിക്കുന്നത്. സർവേശ്വരൻ നിയോഗിച്ച ശക്തരായ ജീവസത്തകളാണ് ദേവന്മാർ. എങ്കിൽ പോലും ആ ദേവന്മാർ ഒരിക്കലും നിസ്സാരമല്ല. അവര് നമ്മളെക്കാളും ഉത്കൃഷ്ടരും അനുഗ്രഹ ശേഷി
ഉള്ളവരും ഭഗവാന്റെ തന്നെ കിങ്കരന്മാരും സേവ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉള്ള ഭഗവാന്റെ സേവ ഏതു നേരവും ചെയ്യുന്ന ആളുകളുമാണ് ആര് ദേവഗണങ്ങൾ. ഈ പ്രപഞ്ചത്തിന് ചൂടും വെളിച്ചവും വെള്ളം മുതലായ വിതരണം ചെയ്യുന്ന പരിപാലിക്കുകയുമാണ് അവരുടെ കർത്തവ്യം. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കർത്തവ്യം ഭഗവാൻ തന്നെ വിതരണം ചെയ്തു കൊടുത്തിരിക്കുന്നു. പരമസത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അറിയാൻ തത്വജ്ഞാനപരമായ ഊഹാപോഹങ്ങളിൽ ഏർപ്പെട്ട് സമയം പാഴാക്കുന്നു ചിലർ. അപ്പോൾ ചിലർ വളരെ ഔത്സുക്യത്വത്തോടു കൂടിയിട്ട് ഭഗവാനെ കുറിച്ചിട്ട് പലതരത്തിലുള്ള നിഗമനങ്ങളും അനുമാനങ്ങളിലും ഊഹാപോഹങ്ങളിലും പെട്ടിട്ട് സമയം പാഴാക്കുന്നു. എങ്കിൽ പോലും ഭഗവാന്റെ കരുണയാൽ ചിലപ്പോൾ അവർക്ക് ആ കൃഷ്ണബോധത്തില് എത്തിപ്പെടുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അപ്പോൾ അത്തരം സമയം പാഴാക്കാൻ ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അർജുനന്റെ എല്ലാ ഭൗതിക സമ്പത്തും സർവവും തന്നെയും കൃഷ്ണന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഉത്തമ യോഗിയാണ് അദ്ദേഹം. അതേസമയം സ്വവ്യക്തിത്വം നഷ്ടപ്പെടുന്നുമില്ല, ഒന്നും ഇല്ല. ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി, തികഞ്ഞ യോഗികൾ, അതീന്ദ്രിയാത്മാക്കൾ അവരെല്ലാം തികഞ്ഞ ആ 4 ധർമ്മത്തിൽപ്പെട്ട ആളുകൾ. ഒരാൾ ആദ്യം സ്വാധ്യായം, മറ്റ് ശാസ്ത്രങ്ങളും ഗുരുവിന് ആവശ്യമായിട്ടുള്ള ചര്യകളും ചെയ്തിട്ട് ജീവിക്കുന്ന അവസ്ഥയാണ് ബ്രഹ്മചാരി എന്ന് പറയുന്നത്. ആ സമയത്ത് പലതരത്തിലുള്ള ശാസ്ത്രങ്ങളും അദ്ദേഹം പഠിക്കുകയും ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ട് ശരിയായിട്ടുള്ള അവബോധം എങ്ങനെയാണ് എന്ന് പഠിക്കുന്നു. അതാണ് ബ്രഹ്മചാരി എന്ന് പറയുന്നത്. അതിനുശേഷം ഗൃഹസ്ഥാവസ്ഥയിലേക്ക് പ്രവേശിച്ചിട്ട് പഞ്ചഭൂത മഹായജ്ഞങ്ങൾ ചെയ്ത് ജീവിക്കുന്നു. അതിനുശേഷം സ്വകർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാതാവും വീട്ടിലുള്ള മുതിർന്ന അംഗങ്ങൾ, പത്നി, പുത്രൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് ഗൃഹസ്ഥ ആശ്രമത്തിൽ ജീവിക്കുന്നു. എങ്കിൽ പോലും അവബോധത്തോടു കൂടിയിട്ടായിരിക്കും ജീവിക്കുന്നത്. വാനപ്രസ്ഥം എന്ന് പറഞ്ഞാല് നമ്മളുടെ ഗൃഹസ്ഥന്റെ കുട്ടികൾ മുതിർന്ന ആളുകളായി തീരുന്നത് എപ്പോഴോ അപ്പോൾ തന്റെ കടമകളെല്ലാം എന്താണ് പുത്രന് കൊടുത്തിട്ട് കടമകളെല്ലാം ഒഴിഞ്ഞ് വാനപ്രസ്ഥം എന്നുള്ള അവസ്ഥയിലേക്ക് നീങ്ങുന്നു. അതിനുശേഷം പൂർണ്ണമായിട്ടും മാനസികമായിട്ടും ഭൗതികമായിട്ടും സർവവും ത്യജിക്കുന്ന എല്ലാ തരത്തിലുള്ള കർമ്മങ്ങൾ, മാനസികമായിട്ടും ഭൗതികമായിട്ടും എല്ലാ കർമ്മങ്ങളെയും ത്യജിക്കുന്ന ഒരു അവസ്ഥ, അതാണ് സന്യാസ അവസ്ഥ. ഇത്തരം 4 അവസ്ഥകളിലേക്ക് കൂടെയും ഒരാൾ പോകുന്നു. തികഞ്ഞ യോഗികളോ അതീന്ദ്രിയാത്മാക്കളോ ആയി തീരുകയാണ് ആ സന്യാസ അവസ്ഥയിൽ. മനുഷ്യജീവിതം മൃഗങ്ങളെന്ന പോലെ ഇന്ദ്രിയ സുഖലാഭത്തിന് ഉള്ളതല്ല. വിശേഷ ബുദ്ധി ഭഗവാൻ നൽകിയിരിക്കുന്നത് വളരെ കൃത്യമായും നമ്മളുടെ ബോധം കാലുഷ്യമെല്ലാം മാറ്റുന്നതിനും കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് ഭഗവത് സേവനം ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ആണ്. മനുഷ്യ ജന്മത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള ബന്ധവിമുക്തിക്ക് ഹേതുവാകാനുള്ള സവിശേഷ ബുദ്ധി മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് നിവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള അവസരം, അതായത് ബദ്ധമുക്തിക്ക് വേണ്ടിയിട്ടുള്ള അവസരം മനുഷ്യന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതല്ലാതെ മറ്റ് മൃഗങ്ങൾക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് അവസരം എന്ന് കണക്കാക്കിയിട്ട് ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി വളരെ ഔത്സുക്യത്തോടു കൂടിയിട്ട് കൃഷ്ണാബോധം പരിശീലിക്കേണ്ടതാണ്. ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കുവാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുള്ളതാണ് ബ്രഹ്മചാരികൾ. ശുദ്ധ ബ്രഹ്മചാരികൾ ഹരിനാമാനുകീർത്തനം അഥവാ ഭഗവത് നാമശ്രവണ കീർത്തനത്തിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. പ്രാപഞ്ചികങ്ങളായിട്ടുള്ള ശബ്ദവീചികളിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു മാറുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം അതീന്ദ്രിയ ശബ്ദസ്പന്ദനത്തിൽ മനസ്സുറപ്പിക്കുകയും ചെയ്യുന്നു.
ഗൃഹസ്ഥർ ഇന്ദ്രിയ ഭോഗങ്ങൾ അല്പമൊക്കെ ആകാമെങ്കിലും ആ ഗൃഹസ്ഥനെ ഇന്ദ്രിയ ഭോഗങ്ങൾ വിധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് വിധിച്ചിട്ടുണ്ട്? ആ അനുകൂലമായിട്ടുള്ള ആ കൃഷ്ണാബോധത്തോടു കൂടിയിട്ടുള്ള സൽസന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഇന്ദ്രിയ ഭോഗങ്ങളെ പരിമിതപ്പെടുത്തുന്നു. അവ നിയന്ത്രണ വിധേയമായും മാത്രം അനുഭവിക്കുന്നു. നിയന്ത്രിതമായിട്ടുള്ള ലൈംഗിക ജീവിതത്തിന് അനുയോജ്യമായിട്ടുള്ള മാർഗം മാത്രമാണ് വിവാഹം. സർവേന്ദ്രിയാണി കർമാണി സർവാണീന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളെയും മനസ്സിന്റെ നിയന്ത്രണത്തിനെയും എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിത മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ദ്രവ്യയജ്ഞസ്തപോയജ്ഞായോഗയജ്ഞസ്തബ്ദാപരേ സ്വാധ്യായജ്ഞാനയജ്ഞ സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പോൾ പലതരത്തിലുള്ള ഔത്സുക്യമുള്ള ആളുകൾ പലതരത്തിലും യജ്ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നു. ആശുപത്രികളിലും വൃദ്ധമന്ദിരത്തിലും ദരിദ്രർക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സ, വിദ്യാഭ്യാസം, ആഹാരം തുടങ്ങിയ നൽകുന്നതിനുള്ള ധർമ്മസ്ഥാപനങ്ങൾ രാജ്യങ്ങളിലെല്ലാം ഉണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നു. അപ്പോൾ ആ ധനികരായിട്ടുള്ള വ്യക്തികൾ തൻ്റെ ദ്രവ്യങ്ങൾ ഇത്തരത്തിലുള്ള ജീവാത്മാക്കളുടെ ശരിയായിട്ടുള്ള സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ട് ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ധനം യജ്ഞമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഇതിനെ ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നു. കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് തപോമയ യജ്ഞം. പലതരത്തിലുള്ള തപസ് എന്ന് പറഞ്ഞാല് ജീവന് ഭഗവാനിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള കർക്കശമായിട്ടുള്ള നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാം. ഇഷ്ടത്തിനനുസരിച്ച് പലതരത്തിലുള്ള ഭോഗങ്ങൾ, ഇച്ഛകൾ ഇതെല്ലാം വേണ്ട. അതുമാതിരി ആഹാരത്തിലും പ്രവർത്തികളിലും എല്ലാം തന്നെ നിയന്ത്രണങ്ങൾ, കർക്കശമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, തപശ്ചര്യകൾ എന്നിവ ഏർപ്പെടുത്തിയിട്ട് ആ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് തപോമയ യജ്ഞം. സ്വയം നിരപേക്ഷതയിൽ ലയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള യോഗനിഷ്ഠയിലോ പ്രത്യേക സിദ്ധികൾക്കായുള്ള ഹഠയോഗം, അഷ്ടാംഗയോഗം എന്നിവയിലോ ഏർപ്പെടുന്നു. ചിലർ തീർത്ഥാടന യാത്രകൾ നടത്തുന്നു. ഭൗതിക ലോകത്തിൽ പൂർണ്ണത നേടാൻ ചെയ്യുന്ന ഇവയെല്ലാം യോഗ യജ്ഞങ്ങളാണ്. അപ്പോൾ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവത് ദർശനത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ കാലുകൾ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതും യജ്ഞം ആണ്. അതുപോലെ തന്നെ പ്രത്യേക യോഗനിഷ്ഠയിൽ വേണ്ടിയിട്ട് പ്രത്യേക സിദ്ധികൾക്കായിട്ടുള്ള ഹഠയോഗം, അഷ്ടാംഗയോഗം എന്നിവയിലും ഏർപ്പെടുന്നു. അപ്പോൾ അതെല്ലാം പലതരത്തിലുള്ള യജ്ഞങ്ങളാണെന്ന് നമ്മൾ അറിയണം. ഇതിനെല്ലാം പറയുന്നത് യോഗ യജ്ഞം എന്നാണ്. വൈദിക സാഹിത്യം വിശേഷിച്ചും ഉപനിഷത്ത്, വേദാന്ത സൂത്രം, സാഖ്യദർശനം എന്നിവ വായിച്ചു പഠിക്കുന്നവരായിട്ട് ഇനിയും ചിലവരുണ്ട്. അപ്പോ ആ പഞ്ചമഹായജ്ഞത്തിലും ഒരു യജ്ഞം എന്താണ്? സ്വാധ്യായ യജ്ഞം. ഗൃഹസ്ഥന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന് മുമ്പ് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത്തരം ആ യജ്ഞം എന്ന് പറയുന്നത് സ്വാധ്യായം, നമ്മളുടെ വൈദിക ദർശനങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ, മറ്റ് ശാസ്ത്രഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത ഇവയെല്ലാം നിത്യവും പഠിക്കുന്നതും ഒരു സ്വാധ്യായ യജ്ഞമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൃഷ്ണാവബോധം. മുൻപറഞ്ഞ യജ്ഞങ്ങൾ കൊണ്ട്
സിദ്ധിക്കാത്ത ആ അവസ്ഥ കൃഷ്ണന്റെയോ ഭക്തന്മാരുടെയോ കാരുണ്യം കൊണ്ട് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധം ലഭ്യമാണ്. നമ്മൾ ആ ലാഡറിൽ കണ്ടു. സിമ്പിളായിട്ട് ആ മൃഗതുല്യ ജീവിതത്തിൽ നിന്ന് നമ്മള് ആ കൃഷ്ണാബോധത്തിൽ മുഴുകിയിട്ടുള്ള ആചാര്യന്മാരെ അവരുടെ കാരുണ്യം കൊണ്ട് തന്നെ, ആ വൈഷ്ണവരുടെ കാരുണ്യം കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം പെട്ടെന്ന് ഉയർന്ന സ്ഥിതിയിലേക്ക് എത്തുവാൻ സാധിക്കും. ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനുള്ള യോഗ പ്രക്രിയ പ്രാണായാമം എന്ന് പറയുന്നു. ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയ സംയമനത്തിനായും വേണ്ടിയിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. കുംഭകം, രേചകം എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള ആ ക്രിയകളുമെല്ലാം ചെയ്യുക. അത് ചെയ്യുകയാണ് ആത്മസാക്ഷാത്കാര പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട്, ജീവിത ദൈർഘ്യം കൂട്ടുവാൻ വേണ്ടിയിട്ട്. അഷ്ടാംഗ യോഗത്തിലെ ഒരു പ്രക്രിയയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. പക്ഷെ അത് ഒരു ഗുരുവിന്റെ അടുത്തു നിന്ന് ആ ഗുരുവിന്റെ നിർദ്ദേശ അനുസരണം മാത്രമേ പാലിക്കുവാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതല്ലെങ്കിൽ അത് വളരെയധികം ദുഷ്കരമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം ഒരു ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ആയിരിക്കണം. അത് അഷ്ടാംഗ യോഗത്തിന് വേണ്ടിയിട്ട് അതിലെ ഒരു പ്രക്രിയ മാത്രമാണ്. അത് ബുദ്ധിമാനായിട്ടുള്ള ഒരു യോഗി അടുത്ത ജന്മത്തിൽ കാത്തിരിക്കാതെ ഈ ജന്മത്തിൽ തന്നെ പൂർണ്ണത കൈവരിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. കൃഷ്ണാവബോധം തന്നെ ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കാൻ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തിൽ വളരെ നൈപുണ്യം പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തി അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുവാൻ സ്വാഭാവികമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണം അദ്ദേഹത്തിന് സാധിക്കുന്നു. എല്ലായ്പ്പോഴും കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അയാൾക്ക് ഇന്ദ്രിയങ്ങൾക്കും മറ്റു കർമ്മങ്ങളിലും ചെന്നുപെടാൻ ആവില്ല. അതുകൊണ്ട് ജീവിതാവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായിട്ടും അയാൾ എത്തിച്ചേരും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയും ഇല്ല. കൃഷ്ണാബോധവനായിട്ടുള്ള വ്യക്തി എപ്പോഴും ആ ബോധത്തിൽ തന്നെ നിലകൊള്ളുന്നു. അതുകൊണ്ട് പതനത്തിന്റെ പ്രശ്നമേ ഇല്ല. അവസാനം അയാൾക്ക് അചിരേണ ഭഗവത് സന്നിധി പോവുകയും ചെയ്യാം. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വ പ്രാണായാമ പരായണ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ശ്വാസചലനത്തിലും ഉച്ഛ്വാസചലനത്തിന്റെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായും നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലത്തിന്റെ അമൃതം നുകർന്ന അവർക്ക് പരമമായിട്ടുള്ള സനാതന വ്യോമത്തിലേക്ക് മുന്നേറുവാൻ സാധിക്കുന്നു. ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനായുള്ള യോഗ പ്രക്രിയ പ്രാണായാമം എന്ന് അറിയുന്നു. ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടി ഇന്ദ്രിയ സംയമനത്തിനായും നിർദ്ദേശിക്കുന്നതാണ് യോഗ പ്രക്രിയ. കുംഭക യോഗം പരിശീലന കൊണ്ട് യോഗി തന്റെ ജീവിതത്തിന്റെ ദൈർഘ്യം അനേക വർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നു. കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് സേവനത്താൽ മുഴുകിയിരിക്കുകയാൽ സ്വാഭാവികമായിട്ട് തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പോൾ അഷ്ടാംഗ യോഗവും ഒരു കൃഷ്ണാവബോധം ചെയ്യുന്ന ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിൽ പറയുന്നത്. ഒരു അഷ്ടാംഗ യോഗം ചെയ്യുന്ന ഒരു യോഗിക്ക് അയാളുടെ ആ യോഗിക്ക് അദ്ദേഹത്തിന്റെ ആയുസ് വളരെ ദീർഘമായി കൂട്ടിക്കൊണ്ടേയിരിക്കണം. എങ്കിൽ എന്തെന്ന് വെച്ചാല് അത്തരത്തില് വളരെയധികം നിഷ്ഠകളും ക്രിയകളും
വളരെ അധികം ഈ അഷ്ടാംഗ യോഗം പരിശീലിച്ചാൽ മാത്രമേ ആ അവസാനത്തെ പ്രക്രിയയാകുന്ന സമാധി ആ ഭഗവാനെ പരമാത്മാവില് കൃത്യമായിട്ടും ആ മനസ്സ് ഊന്നുന്ന ആ ക്രിയ ശരിയായ വണ്ണം സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആയുസ് വളരെയധികം നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ പലതരത്തിലുള്ള പ്രാണായാമ ക്രിയകളെല്ലാം അഭ്യസിക്കുന്നു. എങ്കിൽ പോലും ആ കൃഷ്ണാബോധം വന്ന ഒരു വ്യക്തി എപ്പോഴും അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാൽ സ്വാഭാവികമായിട്ടും തന്നെ ഇന്ദ്രിയ നിയന്ത്രണം വരുന്നു. അപ്പോൾ ഈ അഷ്ടാംഗ യോഗം ഇന്ദ്രിയ നിയന്ത്രണത്തിനും അതേപോലെ തന്നെ മനസ്സ് സ്വസ്ഥമാക്കുന്നതിനും വേണ്ടിയിട്ടും ഒക്കെയാണ് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ കഠിനമായിട്ടുള്ള ക്രിയകളുടെ ഒന്നും ആവശ്യമില്ലാതെ പൂർണ്ണമായും ഭഗവത് സേവനത്തിൽ മുഴുകുകയാണ് ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു ക്രിയ എന്ന് പറയുന്നത്. കൃഷ്ണാബോധം ആകുന്ന ഒരു വ്യക്തിയുടെ തുടക്കം തന്നെ അതീന്ദ്രിയതയിൽ നിന്നാണ്. അയാൾ എപ്പോഴും ആ അവബോധത്തിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ട് പതനത്തിന്റെ പ്രശ്നം ഇല്ല. ഇന്ദ്രിയ സുഖ അഭോഗ ആസക്തിയത്രേ ഭൗതികാസ്തിത്വത്തിന്റെ മൂലകാരണം. അതുകൊണ്ട് ഇന്ദ്രിയ സന്ദർപ്പണത്തിൽ നിന്ന് ഭിന്നമായി ഒരു നിലയിൽ വർത്തിക്കാത്തിടത്തോളം കാലം സച്ചിദാനന്ദമായിട്ടുള്ള സനാതനമായിട്ടുള്ള ആ നിലയിൽ ഉയർത്തപ്പെടാൻ യാതൊരു നിർവാഹവും ഇല്ല. ജീവിതത്തിൽ പുരോഗമിച്ച ഒരാൾ ഈ ജന്മത്തിൽ സന്തുഷ്ടനും ഐശ്വര്യവാനുമാകുന്നത് കൂടാതെ അവസാനം അവ്യക്തഗത ബ്രഹ്മത്തിൽ ലയിച്ചോ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ ശാശ്വതമായിട്ടുള്ള ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള ഒരു ആനന്ദം നമ്മൾക്ക് ലഭിക്കുന്നത് ഈ ഒരു വർത്തമാന കാലത്തിലും നമുക്ക് ശരിയായിട്ടുള്ള ആ സന്തോഷം ലഭിക്കുന്നത് ആ ഭഗവത് സേവനത്തോടുകൂടി മാത്രമാണ്. അല്ലാതെ ഭൗതികമായിട്ടുള്ള ആസക്തിയോടുകൂടിയിട്ട് ഭോഗേച്ഛയോടുകൂടിയിട്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാല് അത് ശരിയായി അതിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം, അതായത് ആ ഹാപ്പിനെസ്, അത് ഒരിക്കലും ശരിയായതല്ല. അപ്പോ അതുപോലെ തന്നെ ആ പരമാനന്ദത്തോടുകൂടി കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് കർമ്മം ചെയ്തിട്ട് ആ ഭഗവാന്റെ സാമ്രാജ്യത്തിൽ ശാശ്വതമായിട്ടുള്ള ഭഗവത് ധാമത്തില് പ്രവേശിക്കുക ചെയ്യുകയാണ് എല്ലാവർക്കും വേണ്ടത്. നായം ലോകോസ്യ ജ്ഞസ്യ കുതോന്യ കുരു സത്തമ. എന്താ 31ാമത്തെ ശ്ലോകം. കാല് കൊടുത്തു, കാല് കൊടുത്തു, നിന്നു വേണ്ടിട്ടാണ് ചെയ്തു വെക്കൂട്ടാ. ഒരു ശ്രേഷ്ഠ യജ്ഞമനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ സന്തുഷ്ടിയായി ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തില്. 32 ഏവം ബഹുവിധ യജ്ഞാ വിദദാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പലവിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. അവ എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളും വേദത്തിൽ അധിഷ്ഠിതമാണ് എന്ന് കാണുന്നു. അജ്ഞാനമാണ് പാപഭരിതമായിട്ടുള്ള ജീവിതത്തിന് കാരണം. ഈ ഭൗതിക ലോകത്തിന്റെ നമ്മുടെ നിലനിൽപ്പ് പാപകൃത്യങ്ങളെ പെരുകി വരുന്ന പ്രതികരണങ്ങൾ മൂലമാണ്. നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗം അവസാനമായി ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടുവാനുള്ള ഉപായമാണ്. യജ്ഞാനുഷ്ഠാനം കൊണ്ട് വേണ്ടത്ര ആഹാര പദാർത്ഥങ്ങളും പാൽ മുതലായവ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ത്യാഗ ചക്രം നമ്മൾ കണ്ടിരുന്നു. എങ്ങനെയാണ് ആ യജ്ഞാനുഷ്ഠാനം കൊണ്ട് ആഹാരം നമുക്ക് ലഭിക്കുന്നത്. യജ്ഞം കൊണ്ട് നമ്മളുടെ പലതരത്തിലുള്ള കൃഷി, ഗോരക്ഷ, ഇതിലെല്ലാം ബന്ധപ്പെട്ട് അതിൽ നിന്നുള്ള പദാർത്ഥങ്ങളെല്ലാം, പാല്, ധാന്യങ്ങളെല്ലാം എടുത്തിട്ട് ആ ഭഗവാന് നിവേദ്യം അർപ്പിക്കുകയും ആ ഭഗവാനിൽ നിന്ന് തന്നെ
ആ കൃഷിക്കും അതിനും വേണ്ടി ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആ ഭഗവാനിൽ നിന്ന് തന്നെ വരുന്ന ത്യാഗചക്രം നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് വിവരിച്ചിട്ടുണ്ടായിരുന്നു. നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടി വേദങ്ങൾ പവിത്രമായിട്ടുള്ള വിവാഹം കർമ്മം വിധിച്ചു. ആ നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയ പ്രീണനം എന്തിനു വേണ്ടിയിട്ടാണ്? ആ കൃഷ്ണന് അനുകൂലമായിട്ടുള്ള ആ ഭഗവാന് വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള സന്താനങ്ങളെ ഉത്പാദിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുന്നു വിവാഹം. അപ്പോൾ ആ നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടിയിട്ട് വേദങ്ങൾ പവിത്രമായിട്ടുള്ള വിവാഹ കർമ്മം വിധിച്ചു. ഭഗവാനുമായിട്ടുള്ള സമ്പർക്കമാണ് മുക്തിയുടെ പരിപൂർണത. കൃഷ്ണാബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകത്തേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ആനന്ദം. ഭൗതിക ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗമത്രേ കൃഷ്ണാവബോധം. യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അറിയാം എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. യജ്ഞങ്ങൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട് ആ ശരീരം കൊണ്ട് ഉള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് അത് യജ്ഞമാക്കി മാറ്റാം. ബുദ്ധി കൊണ്ട് അനുഷ്ഠിക്കാവുന്ന വിധത്തിൽ നമുക്ക് അത് യജ്ഞമാക്കാം. ഭൗതിക രീതിയിലുള്ള ചിന്തകൾ എല്ലാം യജ്ഞമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോ ഇതിന്റെ എല്ലാം അന്തിമമായിട്ടുള്ള ലക്ഷ്യം ശരീരത്തിൽ നിന്നുള്ള മുക്തിയാണ്. ഇത് ഭഗവാൻ സ്വയം വ്യക്തമാക്കുന്നുണ്ട്. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാനയജ്ഞപരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായിട്ടുള്ളതിനെ ത്യജിക്കുക. അതാണ് ദ്രവ്യയജ്ഞം. എങ്ങനെ ത്യജിക്കണം? ആ ഭഗവത് സമർപ്പണത്തോടു കൂടിയിട്ട് വേണം ആ ദ്രവ്യയജ്ഞം ചെയ്യുക. അതിനേക്കാളും ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ജ്ഞാനത്തോടു കൂടിയിട്ട് ചെയ്യുന്ന യജ്ഞം പാർത്ഥ സർവകർമ്മ ഫലത്യാഗങ്ങൾ ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യമായിട്ടുള്ള ജ്ഞാനത്തിലാണ്. തദ്വിദ്യപ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം അറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യുവാൻ കഴിവുണ്ട്. എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയാണ്. ജ്ഞാനം നേടാത്തവന്റെ യജ്ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടിയായിട്ടുള്ള കൃഷ്ണാബോധത്തിൽ എത്തുന്നു. അപ്പോൾ എല്ലാത്തരം എങ്ങനെയാണ് പ്രവർത്തികൾ യജ്ഞമാക്കുന്നതും ആ യജ്ഞം ഉദ്ദേശം എന്താണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമ്മൾ ഈ അധ്യായത്തിലും കഴിഞ്ഞ അധ്യായത്തിലും വളരെ നല്ല രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല രീതിയിൽ എന്തിനു വേണ്ടിയിട്ടാണ് പ്രവൃത്തി ചെയ്യുന്നത്, എങ്ങനെ ചെയ്യണം എന്നെല്ലാം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസനായ ഒരു അധ്യാത്മ ഗുരുവിനെ സമീപിക്കുവാൻ ഉപദേശിക്കുന്നു. അപ്പോൾ ഭഗവാൻ തന്നെ അതിന് ഉദാഹരണമായിട്ട് ഭഗവാനും തന്നെ ഒരു ഗുരു ഉണ്ടായിരുന്നു. അതാണ് സാന്ദീപനി മഹർഷി. അതേപോലെ തന്നെ ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഭൗതിക ശാസ്ത്രം പഠിക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഓരോ പലതരത്തിലുള്ള ഗുരുക്കന്മാർ ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അതിനും വളരെ മഹത്തായിട്ടുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു ശാസ്ത്രം, അതായത് ഈ ശാസ്ത്രങ്ങൾ പഠിക്കുന്നതിന് ഒരു ഗുരു കൂടിയേ തീരൂ. ശിഷ്യ പരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാത്ത ആരും വിശ്വാസനായിട്ടുള്ള ഒരു ഗുരുവാകാൻ സാധ്യതയില്ല. ഭഗവാൻ തന്നെയാണ് ആദിമ ഗുരു. ആ ഭഗവാന്റെ ആദിമമായിട്ടുള്ള ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ ആ പരമ്പരയിൽപ്പെട്ട ആ ശൃംഖലയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഭാഷ്യം, ഈ ഭഗവത്ഗീത യഥാരൂപം എന്ന ഭാഷ്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഭഗവാൻ തന്നെയാണ് ആ ശൃംഖലയുടെ ആദിമമായിട്ടുള്ള ഗുരു.
മൂഢന്മാരായിട്ടുള്ള നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യം അല്ല. മാനസിക ഊഹാപോഹങ്ങൾക്കോ ശുഷ്കവാദങ്ങൾക്കോ ഒരാളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കുകയില്ല. അസ്വതന്ത്രമായ ഗ്രന്ഥപഠനങ്ങൾക്കാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കുകയില്ല. ശാസ്ത്രങ്ങൾ വെറുതെ പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് ആധ്യാത്മിക പുരോഗതി വരുവാൻ സഹായമാകുകയില്ല. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദമാകുകയില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതമായും സദാ സേവന സന്നദ്ധതും ആയിരിക്കണം. അപ്പോൾ ഒരു വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ആധ്യാത്മിക ശാസ്ത്രമായിട്ടുള്ള ആ കൃഷ്ണാവബോധം ശരിയായിട്ടും നമുക്ക് പഠിക്കണമെങ്കിൽ ഒരു ഗുരു അത്യാവശ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആചാര്യനെ നമ്മൾ കണ്ടെത്തിയിട്ട് ആചാര്യന്റെ നിർദ്ദേശാനുസരണം ആ നിശ്ചയദാർഢ്യത്തോടുകൂടിയും വിനയത്തോടു കൂടിയിട്ടും ആ സേവന സന്നദ്ധതയോടു കൂടിയിട്ടും സദാ ആ ഗുരുവിനോട് സേവനം എല്ലാം ചെയ്തിട്ട് ആ അനുഗ്രഹം ആ കൃഷ്ണാബോധത്തിന്റെ നിർദ്ദേശങ്ങൾ പരിശീലിച്ചിട്ട് ഉന്നതിയില് എത്തേണ്ടതാണ്. യജ്ഞാത്വാ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ ഏന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോ മയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അഭിചേതസി പാപേഭ്യോ സർവേഭ്യ പാപകൃത്തമാ സർവജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യദർശിയായിട്ടുള്ള ആ ഗുരുവിൽ നിന്ന് അറിവ് നേടുന്നതിനുള്ള ഫലം സമസ്ത ഭൂതജാലങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണെന്ന് ബോധം ഉദിക്കലാണ്. അപ്പോൾ സർവ്വജീവജാലങ്ങളിലും ആ ഭഗവാൻ തന്നെ വിഭിന്ന അംശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള ആ ബോധം ഉദിക്കലാണ് എന്താണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച സത്യദർശിയായിട്ടുള്ള ഗുരുവിൽ നിന്ന് അറിവ് ലഭിക്കുന്ന അറിവാണ്. അതിന്റെ ഫലമാണ് എല്ലാ സർവഭൂതങ്ങളും ഭൂതജാലങ്ങളും ആ ഭഗവാന്റെ തന്നെ വിഭിന്ന അംശങ്ങളാണ് എന്നുള്ള ബോധം ഉദിക്കുന്നതാണ്. കൃഷ്ണൻ ചരിത്ര പുരുഷൻ മാത്രമാണെന്നും അവ്യക്തിഗത ബ്രഹ്മമാണെന്നും വിചാരിച്ച് ഭഗവാനെ അവഗണിക്കുന്നവരുമുണ്ട്. പരമദിവ്യോത്തമ പുരുഷനാണ് കൃഷ്ണനെന്ന് കാരണങ്ങളുടെയും കാരണമെന്ന് ബ്രഹ്മസംഹിതയിൽ വ്യക്തമായി പറയുന്നു. നിരപേക്ഷ തത്വം എന്നാൽ ഒന്നും ഒന്നും കൂട്ടിയാൽ ഒന്ന്, ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാലും ഒന്ന് തന്നെ എന്നതാണ്. എന്ന് പറഞ്ഞാല് പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് അതിൽ നിന്ന് ഉത്ഭവിച്ചതും പൂർണ്ണമാകും, ബാക്കി അത് ശേഷിച്ചതും പൂർണ്ണമാകും എന്നുള്ളതാണ് നിരപേക്ഷ തത്വം. ആ മായാവാദികളായിട്ടുള്ള പണ്ഡിതന്മാർക്ക് ഇത് അറിഞ്ഞുകൂടാ. ആ പൂർണ്ണത എപ്പോഴും പരിപൂർണമായിട്ട് തന്നെയാണ് ശേഷിക്കുന്നത്. അതിൽ നിന്ന് ഉത്ഭവിച്ചതും പൂർണ്ണമാകും, ബാക്കി ഉള്ളതും പൂർണ്ണമാകും. ഇതാണ് നിരപേക്ഷ തത്വം. പൂർണ്ണമത പൂർണ്ണമിത പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമേവാവശിഷ്യതേ എന്ന ഉപനിഷത് വചനം. നിരപേക്ഷമായ ശാസ്ത്രത്തിൽ വേണ്ടുന്നത്ര അറിവ് നേടാത്തത് കൊണ്ട് നാം ഇന്നും മായയാൽ മൂടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നാം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരായാണ് ചിന്തിക്കുന്നത്. കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങളാണെങ്കിലും നാം ഒരിക്കലും കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരല്ല. നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണെങ്കിലും നമ്മൾ ഒരിക്കലും ആ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തരല്ല എന്ന് പറയുന്നു. എങ്ങനെയാണെന്ന് വെച്ചാല് ക്വാളിറ്റേറ്റീവ്ലി എന്ന് പറഞ്ഞാല് ഗുണപരമായിട്ടും നമ്മൾ ഭഗവാന്റെ അംശമാണ്. എങ്കിലും വ്യാപ്തപരമായിട്ട് ഭഗവാനിൽ നിന്നും നമ്മൾ വിഭിന്നവും ആണ്. ഇതെല്ലാം പിന്നെ വരുന്ന അധ്യായത്തില് പഠിക്കുന്നുണ്ട്. തനിക്ക് ബന്ധുക്കളോടുള്ള ക്ഷണികമായിട്ടുള്ള ശാരീരിക ബന്ധത്തെ കൃഷ്ണനോടുള്ള ശാശ്വത ആത്മീയ ബന്ധത്തെക്കാൾ അർജുനൻ മാനിക്കുന്നത് മായ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ അർജുനൻ ഈ സമയത്ത് ക്ഷണികമായിട്ടുള്ള
ഭൗതിക ബന്ധത്തെ മാനിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തില് തീരുമാനമെടുക്കാൻ സാധിക്കാതെ വരുന്നത്. ആ ശാശ്വതമായിട്ടുള്ള ആത്മീയ ബന്ധത്തെ അർജുനൻ ആ സമയത്ത് മറക്കുന്നു. കൃഷ്ണബോധത്തിലൂടെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഈ മായയിൽ നിന്ന് മുക്തരാകും. പരമാത്മാവായ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തുകളുടെയും പരമാശ്രയമെന്നും മുക്തി എന്നാൽ ശ്രീകൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപപ്രാപ്തിയുമാണ്. കൃഷ്ണനുമായുള്ള ബന്ധത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തന്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് വ്യക്തമായി അറിവ് അജ്ഞാനമാകുന്ന സമുദ്രത്തിലെ നിലയ്ക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ അതിന് കഴിയും. അപ്പോ ശരിയായിട്ടുള്ള ആ മൂലസ്വരൂപം, ആ ഭഗവത് സ്വരൂപം മനസ്സിലാക്കിയ കൃഷ്ണബോധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭവസമുദ്രത്തിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പം ഈ സംസാര സാഗരത്തിൽ നിന്ന് എളുപ്പം കരകയറുവാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് ചുരുക്കം. കൃഷ്ണബോധം ഈ തോണി വളരെ ലളിതമാണ്, അത് ശ്രേഷ്ഠവും. ഈ തോണിയിൽ കൃഷ്ണബോധം എന്ന ഈ തോണിയിൽ കയറിയിട്ട് വളരെയധികം അത് ഈ സംസാര സാഗരം എളുപ്പത്തിൽ തരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. യഥൈതാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നും ഇല്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ജീവാത്മാവ്, പരമാത്മാവ്, അവരുടെ പരസ്പര ബന്ധം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. പാപകർമ്മങ്ങളുടെയും മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. ഒരാൾ പൂർണ്ണ ജ്ഞാനാവസ്ഥയിലെത്തുമ്പോൾ കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ എല്ലാ ഫലങ്ങളും നശിച്ച് കൊള്ളുന്നു എന്ന് പറഞ്ഞാല് വളരെ ലളിതമായി പറഞ്ഞാല് ശരിയായിട്ടുള്ള ആ കൃഷ്ണബോധത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ ആ ജ്ഞാനത്തോടു കൂടിയിട്ട് ആ ജ്ഞാനം തന്നെ കൈവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ജ്ഞാനത്തോടു കൂടിയിട്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആ അഗ്നിയില് എങ്ങനെയാണോ വിറക് അഗ്നിയിൽ കത്തുന്നത് എന്ന പോലെ സർവ കർമ്മ പ്രതിപ്രവർത്തനങ്ങളും പുണ്യമായാലും പാപമായാലും അതെല്ലാം നശിച്ച് അത്തരത്തിലുള്ള കർമ്മത്തിന്റെ ഫലം അതീന്ദ്രിയമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള അറിവ് എന്ന് അർത്ഥം. എന്ന് പറഞ്ഞാല് ആത്മാവിനെയും ഭഗവാനെ കുറിച്ചിട്ടും അറിവ്, അതാണ് ആധ്യാത്മികമായിട്ടുള്ള വിജ്ഞാനങ്ങൾ. ശരിയായിട്ടുള്ള അറിവോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ് ഈ ബന്ധമുക്തിക്ക് ഹേതുവായിട്ട് തീരുന്നത്. ബന്ധകാരണം എന്ന് പറഞ്ഞാല് അജ്ഞാനമാണ്, മുക്തിക്ക് ഹേതു ജ്ഞാനമാണ്. ജ്ഞാനം സിദ്ധിച്ചവന് സമാധാനം നേടി അലയേണ്ടി വരികയില്ല. ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായിട്ടുള്ള സന്ദേശം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരസംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അജിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായിട്ടുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള ശാന്തി കൈവരും. ശ്രദ്ധദാനശ്ച സംശയാത്മാവിനശ്യതി നായം ലോകേ സ്ഥിനപരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്നവരും അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുകയില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കുകയില്ല. കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണബോധത്തിലുള്ള ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം
ആത്യന്തികമായിട്ടുള്ള പൂർണ്ണതയിലെത്തുമെന്ന് ആ വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയുന്നു. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയധമനമുള്ള ഒരു പരിപൂർണമായിട്ടുള്ള കൃഷ്ണാബോധ ജ്ഞാനം അനയാസം താമസം വിനാ ലഭ്യമാകും. ഭഗവത്ഗീതയിലെ പോലെയുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റു ചിലരാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാനിൽ വിശ്വാസം ഇല്ല, അദ്ദേഹത്തെ ആരാധിക്കുന്നതും ഇല്ല. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാബോധത്തിൽ ഒരു നിലനിൽപ്പുമില്ല, അവർ വീണു പോകുന്നു. അവിശ്വാസികളും സദാ സംശയാലുക്കളുമായിട്ടുള്ള കൂട്ടരാണ് ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ വരുന്നത്. ഈശ്വരനിലോ അവിടുത്തെ വചനങ്ങളിലോ വിശ്വസിക്കാത്തവർ ഈ ലോകത്തിലെ ഒരു നന്മയും കണ്ടെത്താറില്ല. സംശയാലുക്കൾക്ക് ഒരു ആധ്യാത്മികമായിട്ടുള്ള മുക്തിപഥത്തിനും അർഹതയില്ല. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠരായ ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരുക തന്നെ വേണം. അപ്പോൾ ശരിയായ വിധത്തിൽ കൃഷ്ണാവബോധത്തിൽ ഭഗവത് സേവനത്തിലെ നൈപുണ്യം നേടണം എന്നുണ്ടെങ്കിൽ ശ്രേഷ്ഠരായിട്ടുള്ള അതെല്ലാം അനുവർത്തിച്ചു പോരുന്ന ശരിയായിട്ടുള്ള പരമ്പരയുടെ ശൃംഖലയിൽപ്പെട്ട ശിഷ്യ പരമ്പരയിൽ കൂടി തന്നെ ഉള്ള ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ് വേണ്ടത്. യോഗസന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. തസ്മാജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാത്മന ചിത്വേന സംശയം യോഗം അത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം ആ ജ്ഞാനത്തിന്റെ വാൾകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയുന്നു. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. കൃഷ്ണാബോധമാർന്ന അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു. അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനുമായി. സനാതന യോഗം എന്നതാണ് യോഗ പദ്ധതിയുടെ പേര്. ഈ യോഗത്തിൽ രണ്ടുവിധ യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞവും മറ്റേത് ആത്മജ്ഞാനവും. പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഈ രണ്ടു വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാകാം. അപ്പോൾ ജ്ഞാനയോഗവും ദ്രവ്യയജ്ഞവും ആത്മജ്ഞാനവും എല്ലാം നമ്മൾ ഈ അധ്യായത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു. ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവർ അവിശ്വാസിയാണ്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള വിധത്തിൽ ഭഗവാന്റെ ഉപദേശം ശ്രവിക്കണം എന്നുള്ളതാണ്. അല്ലാത്തവർ അവിശ്വാസിയാണ്. കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവന് പതനം നിശ്ചയമാണ്. ഭഗവാന്റെ ഉപദേശം, ഭഗവാന്റെ വചനം ശരിയായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കും പോലും ഭഗവാനിൽ വിശ്വാസമില്ലെങ്കിൽ പതനം നിശ്ചയമാണ്. അതുകൊണ്ട് ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. അപ്പോൾ ശരിയായിട്ടുള്ള വിധത്തിൽ ഒരു പരമമായിട്ടുള്ള ഈ സമ്പ്രദായത്തിൽ വരുന്ന ഒരു ആചാര്യനെ പ്രാപിച്ചും കൊണ്ട്, അദ്ദേഹത്തെ ശരണം പ്രാപിച്ചും കൊണ്ട് വേണം ഈ വൈദിക ഗ്രന്ഥങ്ങളെല്ലാം തന്നെ പഠിക്കേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പലതരത്തിലുള്ള സംശയങ്ങൾക്ക് വരികയും ഭഗവാനിൽ വിശ്വാസമില്ലാതായി വരികയും പതനം നിശ്ചയമായി തീരുകയും ചെയ്യുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ സൂര്യദേവന് നൽകിയതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായിട്ടുള്ള ഗീതോപദേശത്തിൽ നിന്ന് അങ്ങനെയുള്ള ഒരാചാര്യൻ വ്യതിചലിക്കുകയില്ല. അപ്പോൾ ശരിയായിട്ടുള്ള പരമ്പരാ ശൃംഖലയിൽ നിന്നുള്ള ഭാഷ്യം ആണ് നിങ്ങൾ ഇപ്പോൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാചാര്യൻ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ശരിയായിട്ടുള്ള അർത്ഥത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തത്പരരെ സൂക്ഷിക്കുക.
ചിലർ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ പല വിധത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി വഴിതെറ്റിക്കുന്ന ആളുകളുണ്ട്. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെയാണ്. അവിടുത്തെ അത്ര പ്രവർത്തനങ്ങളും ഭഗവാന്റെ പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാണ്. ഇതറിഞ്ഞവൻ ആ ഗീതാ ധ്യാനത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ മുക്തനാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അങ്ങനെ 4-ാമത്തെ അധ്യായം പൂർണ്ണമായിട്ടുണ്ട്. അടുത്ത ദിവസം 5-ാമത്തെ അധ്യായം. അപ്പൊ നിങ്ങൾക്ക് ഇതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നോട്ട് ചെയ്ത് വെക്കുക, അത് ചോദിക്കുക. അപ്പോൾ നമ്മൾ ആ ഭാഗം തന്നെ എടുത്തിട്ട് വീണ്ടും പറഞ്ഞു തരുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവേഭ്യോ നമ. ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രണാമം ഗുരുജി. പ്രണാമം.